Hi, welcome to Geetha's Yummy Recipes. Hello friends, welcome back to our channel. Today, I have a special item here. Beetroot and cutlate. I am going to show you the beetroot and you can see the beetroot. Today, beetroot is very cute and taste is very good. Hi friends, this main ingredients ennu parayunnathu beetroot thaniyana beetroot namakku rendu urulakkalangum venam beetroot venam njan idoru veliya beetroot mathramanu eduthittullathu idu toli kalanju namakku cooker nagathu rendu whistle adipikkanam onnu vevichedukkanam allengi pachayittu ingane oru korcha samayam edukkum endu kittai appo urulakkalangum idum koodi onnichittu ningalu cooker il ittittu onnu vevichedutharu kulappilla angane njan vevichayinu shesham grate cheyidettathaanu idu vevichittu grate cheyidu എടുക്കണം ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തത് അതിനു ശേഷം ഞാൻ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതാണ് ഇത് ഉരുളക്കിഴങ്ങും രണ്ട് ഉരുളക്കിഴങ്ങ് അടുത്തത് ഇത് ബീറ്റ്റൂട്ട് ഒക്കെ പറ്റിയതാണ് ഇത് ട്ടോ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതാണ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ഇത് രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ബൗള് അവില് വേണം ഒരു ബൗൾ അവിൽ വേണം ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം അതിനുശേഷം നമുക്ക് ഒരു ബൈൻഡിങ്ങിന് മൂന്ന് സ്പൂണ് മൈദി അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോർ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഒരു ബൗള് റവ ആവശ്യമുണ്ട് ഒരു ബൗള് തന്നെ വേണം പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് മല്ലിയില ചെറുതായി അരിഞ്ഞത് അതിനുശേഷം നിങ്ങളെടുത്ത് എന്താണോ വെജിറ്റബിൾസ് ഉള്ളതെന്ന് വെച്ചാൽ അതെടുക്കാം ഞാനിവിടെ എൻ്റെ അടുത്ത് ക്യാബേജ് ക്യാരറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് പൊടി പൊടിയായിട്ട് ഞാൻ അരിഞ്ഞെടുത്തതാണ് ഇത് അതിനുശേഷം ക്യാപ്സിക്കും ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കും കൂടി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് പിന്നെ മസാലപ്പൊടി എന്ന് പറയാൻ വളരെ കുറച്ച് മതി ഇത് ജീരകം വറുത്ത് പൊടിച്ചത് ഒരു സ്പൂണാണ് ഇത് മുളക് പൊടി ഒരു സ്പൂൺ വേണം പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ വേണം ചാട്ട് മസാല ഒരു ടീസ്പൂൺ ചാട്ട് മസാലയും വേണം ഇത്രയും നമുക്ക് ഇതിൽ ആവശ്യമുള്ളൂ മസാലയായിട്ട് എരിവൊക്കെ നിങ്ങൾ സൂക്ഷിച്ചിടുക പച്ചമുളക് ഇടുന്നതുകൊണ്ട് മുളക് പൊടി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ അപ്പോൾ നമുക്ക് അവിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം ഞാൻ അവിലിവിടെ പൊടിച്ചെടുത്ത് വന്നതാണ് ഇത് നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം അതിനുശേഷം നമുക്ക് ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം വെള്ളം വെള്ളമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല അതിലെല്ലാം റവയും ഈ അവിലും എല്ലാം വരുന്ന സമയത്ത് എല്ലാം പാകത്തിനായിട്ട് വരും പിന്നെ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം ഞാനിതൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ നിങ്ങൾക്ക് മുഴുവൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ് പിന്നെ ഇത് ക്യാബേജും ക്യാരറ്റും കൂടി പൊടിയായിട്ട് അരിഞ്ഞതാണ് അതും ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ അത് നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ അത് നോക്കിയിട്ടിട്ടാൽ മതി പിന്നെ പച്ചമുളക് ഇഞ്ചി വെളുത്ത ഇഞ്ചി എല്ലാം കൊത്തിയരിഞ്ഞത് ഒരു സ്പൂൺ ഒന്നര സ്പൂൺ മതി പച്ചമുളക് എരിവ് നിങ്ങൾ നോക്കിയിട്ടിടുക അതിനുശേഷം മല്ലിയില ചേർത്ത് കൊടുക്കാം കുറച്ച് പിന്നെ ഈ മസാലപ്പൊടികൾ നമ്മൾ എടുത്ത് വെച്ച് ഒരു സ്പൂൺ മുളക് പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടി ഒരു സ്പൂൺ ചാട്ട് മസാല അര സ്പൂൺ ജീരക വറുത്ത് പൊടിച്ചത് ഇതെല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം പിന്നെ ഇനി ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഞാനിവിടെ ഇപ്പോൾ മൈദപ്പൊടിയാണ് എടുത്തത് നിങ്ങൾക്ക് കോൺഫ്ലോറോ എന്തെടുത്ത് കുഴച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ബാക്കി ചേർത്ത് കൊടുക്കാം ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം അതിനുശേഷം ഉപ്പ് ചേർക്കാം ഇനി കുഴച്ചെടുത്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇതിവിടെ കൈകൊണ്ട് തന്നെയാണ് നല്ലപോലെ കുഴച്ചെടുത്തത് പക്ഷെ ഉപ്പ് ചേർത്തിട്ടില്ല ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം ക്യാബേജ് ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാവുന്നതാണ് അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇടാവുന്നതാണ് അതല്ലെങ്കിൽ ക്യാരറ്റ് ആണെങ്കിലും ഒരു ചെറിയ ക്യാരറ്റ് എടുത്ത് നിങ്ങൾക്ക് അരിഞ്ഞിടാവുന്നതാണ് ഇനി ഇതൊന്നും വേണ്ടെങ്കിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഇത് മാത്രം ബീറ്റ്റൂട്ട് ഉരുളക്കിഴങ്ങും ഈ അവല് മാത്രം ആയിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ റവി എന്തിനാണ് എടുത്ത് വെച്ചതെന്ന് വെച്ചാൽ അത് ഒരു കോട്ടിങ് മോളിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഇനി നമുക്ക് ഇത് നന്നായി കുഴച്ചെടുത്ത് ഇനി നമുക്ക് മൈദ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി വെക്കണം ചെറുത് കുറച്ച് കലക്കിയാൽ മതി അധികം കഴുക്ക് കുറച്ച് കട്ടിയിൽ കലക്കണം
ഇത് മതി. ഇനി നമുക്ക് ഇത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുത്ത് ഞാനിപ്പോൾ ഈ ഷേപ്പിലൊക്കെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ട് വേണമെങ്കിൽ റൗണ്ട് എടുക്കാം, ഏത് ഷേപ്പിൽ. ഇതൊക്കെ എല്ലാം ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കറികളെല്ലാം നിങ്ങൾക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇതിനി മൈദയിൽ മുക്കി, റവയിൽ മുക്കി മാറ്റിയേക്കാം. ഫ്രണ്ട്സ്, ഞാൻ ഇതിനകത്ത് ചെറുതായി അരിഞ്ഞ ഉള്ളി ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഉള്ളി വെജിറ്റബിൾസ് എല്ലാം ഞാൻ ഇതിൽ ഉള്ളി ചേർക്കുകയാണേ. ഇനി നിങ്ങൾക്ക് ഇത് അഥവാ ഇതിൽ വെജിറ്റബിൾസും ഉള്ളിയെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇടുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. വേഗം കട്ട്ലേറ്റ് പെട്ടെന്നായി കിട്ടും. ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട് ഉള്ളി, ആദ്യം തന്നെ ചേർക്കാൻ മറന്നുപോയി. ഇതിനകത്തേക്ക് മീഡിയം സൈസ് രണ്ട് ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ഞാനിവിടെ റവയിലൊക്കെ മുക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ മൈദയിൽ മുക്കി റവയിലും മുക്കിയിട്ട് എടുത്ത് വെച്ചതാണിത്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഷാളോ ഫ്രൈ വേണമെങ്കിൽ ഷാളോ ഫ്രൈ ചെയ്യാം, അതോ ഡീപ് ഫ്രൈ ആവശ്യം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ആദ്യം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇത് ഞാനിവിടെ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം ഒന്ന് ബ്രൗൺ ഗോൾഡൻ ഗോൾഡൻ കളറായി വരുന്നവരെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേക്കെല്ലാം വെന്തിട്ടുണ്ടാവും. ഇത് സോസിൻ്റെ കൂടെയും ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ ബീറ്റ്റൂട്ട് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കണം. കണ്ട നല്ല കളർഫുള്ളായിട്ട് കാണുന്നുണ്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് എടുക്കാൻ പോവാണ്. നമുക്കിതിലേക്ക് എടുത്തിടാം. അങ്ങനെ നമ്മളുടെ ബീറ്റ്റൂട്ട് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ്. വീട്ടിലെ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇനി ഇതിലെല്ലാ വെജിറ്റബിൾസും വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടോ അത് മാത്രം ഇട്ടിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവർക്കും, വലിയവർക്കും കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. റിലേറ്റീവ്സിനും പിന്നെ ഫ്രണ്ട്സുമാർക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ കമൻസും അറിയിക്കണം. ഓക്കെ, താങ്ക് യു.